ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ 13 ശ്ലോകങ്ങളാണ് പഠിച്ചത്. അതിൽ 13ാമത്തെ ശ്ലോകം പറഞ്ഞു, അല്ലയോ മേഘമേ, ഇപ്പം നീ അളകിയിലേക്ക് പോയി. യക്ഷൻ പറയാണ് മേഘത്തിനോടല്ലേ, നീ അളകിയിലേക്ക് പോയിട്ട് നിനക്ക് ഞാൻ വഴിയൊക്കെ പറഞ്ഞു തരാം, നിനക്ക് എൻ്റെ സന്ദേശങ്ങളൊക്കെ ഞാൻ തരാം. അതിൽ നീ വഴി ഞാൻ പറഞ്ഞുതരാം, നീ അളകിയിലേക്ക് പോകൂ അല്ലേ. ഭാര്യയുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ സുഖവിവരം അവിടെ അറിയിക്കൂ. അപ്പോൾ നിനക്ക് യാത്രക്കിടയിൽ ക്ഷീണം തോന്നുകയാണെങ്കിൽ അവിടെയുള്ള പർവ്വതങ്ങളിൽ നിനക്ക് വിശ്രമിക്കാം. അപ്പോൾ ദീർഘദൂരം യാത്ര ചെയ്യുമ്പോൾ ക്ഷീണം ഉണ്ടാവില്ല, അപ്പോൾ വിശപ്പുണ്ടാവും, ദാഹം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നല്ല അരുവിയിലെ നല്ല ജലം കുടിച്ച് നിനക്ക് യാത്ര തുടരാം എന്ന് യക്ഷൻ പറഞ്ഞു. ഇനി 14ാമത്തെ ശ്ലോകം. അദ്രേ ശൃംഗം ഹരതി പവന കിം തുദിത്യുന്മുഖീഭി ദൃഷ്ടോത്സാഹചകിതചകിതം മുഗ്ധസിദ്ധാംഗനാഭി സ്ഥാനാതസ്മാത് സരസനിചുളാദുത്പദോദങ്മുഖം ദിഗ്നാഗാനാം പരിഹരൻ സ്ഥൂലഹസ്താവലേപാൻ. അവിടെ പദച്ഛേദം ഞാൻ ആദ്യം പറയാം. അദ്രേഹേ, നോട്ട് ചെയ്ത് വയ്ക്കുക. അദ്രേഹേ ശൃംഗം ഹരതി പവനഃ കിം സ്വിത് ഇതി ഉന്മുഖീഭിഃ ദൃഷ്ടോത്സാഹഃ ചകിതചകിതം മുഗ്ധസിദ്ധാംഗനാഭിഃ സ്ഥാനാത് അസ്മാത് സരസനിചുളാത് ഉത്പദ ഉദങ്മുഖഃ ഖം ദിങ്നാഗാനാം പതി പരിഹരൻ സ്ഥൂലഹസ്താവലേപാൻ. അപ്പോൾ ഈ മേഘം ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് പർവ്വതത്തിൻ്റെ കൊടുമുടിയെ കാറ്റിങ്ങനെ പർവ്വതത്തിൻ്റെ മുകൾ ഭാഗം എടുത്തു കൊണ്ടുപോവുകയാണോ, പർവ്വതത്തിൻ്റെ കൊടുമുടിയെ കാറ്റെടുത്തുകൊണ്ട് പോവുകയാണോ എന്ന്, എന്താണ് ഈ പോകുന്നതെന്ന് നോക്കി മുഖം ഉയർത്തി നോക്കുന്ന എന്താ പറയുക, സ്ത്രീകൾ നോക്കുകയാണ്. അതെന്താ ഈ മുകളിലൂടെ പോകുന്നത്, ഈ പർവ്വതങ്ങളുടെയൊക്കെ മുകൾ ഭാഗം കൊടുമുടിയെ കാറ്റെടുത്തുകൊണ്ട് പോകുന്നതാണോ, അതുപോലെ അങ്ങനെയുള്ളതായ. പിന്നെ ആറ്റുവഞ്ഞി, അത് എന്താ പറയുക, ആറ്റുവഞ്ഞി പൂക്ക, അതൊരു ചെടിയാണ്. അങ്ങനെ ആറ്റുവഞ്ഞികൾ നിറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് വഴിയിൽ ദിഗ്ഗജങ്ങളുടെ, ആനകളുടെ തടിച്ച തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണത്തെ ഒഴിവാക്കിക്കൊണ്ട് നീ വടക്കുദിക്കിലേക്ക് യാത്ര തുടർന്നാലും, നീ ആകാശത്തിലേക്ക് ഉയർന്നാലും, ആകാശത്തേക്ക് ഉയരുമ്പോൾ എന്താ പ്രത്യേകത, ആനകളുടെ ആക്രമണം ഉണ്ടാവില്ല, ആറ്റുവഞ്ഞി പൂക്കളെ കൊണ്ടുള്ള ആറ്റുവഞ്ഞി ഇതിനെ കൊണ്ടുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, ആകാശത്ത് ഇതൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ നീ ഉയർന്ന് പറന്നാലും, അപ്പം നീ എന്താ പെട്ടെന്ന് പോകുന്നുണ്ടിട്ട് എന്താണത്, പർവ്വതങ്ങളുടെ മുകൾ ഭാഗത്തെ കാറ്റ് കൊണ്ടുപോകുന്നതാണോ എന്ന് തോന്നും മേഘം പോണ കണ്ടാൽ. അപ്പോൾ സ്ത്രീകളൊക്കെ തല ഉയർത്തി നോക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തടിച്ച ആനകളുടെ തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണങ്ങളും ഉണ്ടാവില്ല, നീ മുകളിലൂടെ യാത്ര തുടർന്നാലും എന്ന് പറയുന്നു. അപ്പം വളരെ വേഗത്തിലാണ് മേഘം പോകുന്നത്. അപ്പോൾ കാറ്റ് ഇങ്ങനെ ഒരു പർവ്വതത്തിൻ്റെ മുകൾ ഭാഗം കൊണ്ട് പറക്കുകയാണോ എന്ന് വിചാരിച്ചിട്ട് സുന്ദരികളായ സ്ത്രീകളൊക്കെ നോക്കി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നീ രാമഗിരിയിൽ നിന്ന് വടക്ക് ദിക്കിലേക്ക് പോകണം അല്ലേ. വഴിയിൽ ദിഗ്ഗജങ്ങളുടെ, ഐരാവതം പോലെയുള്ള ദിഗ്ഗജങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കറുത്ത, മേഘത്തിൻ്റെ കളർ എന്താണ്, കറുപ്പാണ് അല്ലേ. അപ്പോൾ മേഘത്തിനെ കണ്ടിട്ട് അവരുടെ എതിർക്കാനായിട്ട് വേറൊരു ആന വരുന്നതെന്ന് വിചാരിച്ച് എന്താ പറയുക, കൊമ്പ് കോർക്കാനൊക്കെ വരും. അപ്പോൾ അത് ഇല്ലാതെ നീ അതിൽ നിന്നൊക്കെ ഒഴിവായിട്ട് നീ മുകളിലൂടെ ഉയർന്ന് പറന്നാലും എന്ന് പറയുന്നു. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ അതിൻ്റെ ആ ഒരു മീനിങ്. പിന്നെ ഇതിന് വേറൊരു മീനിങ് കൂടി ഉണ്ട്. അതായത് ഈ കാളിദാസൻ്റെ ഒരു കൂട്ടുകാരനാണ് അതായത് കാളിദാസൻ്റെ കൃതികളെക്കുറിച്ച് ദോഷം പറയുന്ന ദിങ്നാഗൻ എന്നൊരു കവിയുണ്ട്. അപ്പം ഈ ദിങ്നാഗൻ എന്ന കവി കാളിദാസ രചനകളെ എപ്പോഴും ആക്ഷേപിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി കൊടുക്കാൻ കാളിദാസൻ്റെ കൂടെ പഠിച്ച ഒരു സഹപാഠി ഉണ്ട്. ആരാണ്? നിജുളൻ. മനസ്സിലായോ? അപ്പം നിജുളൻ എന്നുള്ളത് കാളിദാസൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഈ ദിങ്നാഗൻ എന്നത് കാളിദാസൻ്റെ കൃതികളെ എപ്പോഴും ആക്ഷേപിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് രണ്ട് തരത്തിലപ്പോൾ ഇവിടെ കവി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു അർത്ഥം കൂടി ഇവിടെ ഉണ്ടെന്ന്. അതെങ്ങനെയാണ്? അല്ലയോ
മേഘദൂതമാകുന്ന കാവ്യമേ, എൻ്റെ കൃതികളുടെ ദോഷം കാണുന്നവനായ ദിഗ്നാഗ ആചാര്യൻ അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രഹരത്തെ നീ ഒഴിവാക്കിക്കൊണ്ട്, മാർഗമധ്യേ നീ ഒഴിവാക്കിക്കൊണ്ട്, രസികനായ നിജുളൻ താമസിക്കുന്ന ഈ പ്രദേശത്ത് നിന്നും ധൈര്യമായിട്ട് മുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നീ വാനോളം ഉയർന്നാലും എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട്. നിജുളൻ എന്നാൽ ശരിക്കും കാവ്യത്തിൽ, ഇവിടെ മേഘസന്ദേശം എന്ന കാവ്യത്തിൽ അർത്ഥം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആറ്റുവഞ്ഞി ചെടികൾ നിറഞ്ഞ സ്ഥലം. മറ്റൊരർത്ഥത്തിൽ മറ്റൊരർത്ഥമായിട്ട് പറയുന്നു അവിടെ നിജുളൻ എന്നത് കവിയാണ്. അപ്പോൾ നിജുളൻ അതായത് കാളിദാസൻ്റെ സഹപാഠിയായിട്ടുള്ള കവിയാണ് അവിടെ നിജുളൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ രണ്ട് അർത്ഥങ്ങളെ പറയാം. നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട അർത്ഥം എന്താണ്? നീ ആറ്റുവഞ്ഞികളുള്ള ഈ സ്ഥലത്ത് നിന്നും നീ ആനകളുടെ ആക്രമണത്തെ ഒഴിവാക്കിക്കൊണ്ട് നീ മുകളിലേക്ക് ഉയർന്ന് പറന്നാലും എന്നുള്ള അർത്ഥം. ഇനി അതിൻ്റെ അന്വയം ഞാൻ പറഞ്ഞില്ലല്ലോ. അന്വയം നോട്ട് ചെയ്യാം. അദ്രേഹേ പർവ്വതത്തിൻ്റെ, ശൃംഗം കൊടുമുടിയെ, മുകൾ ഭാഗം അറിയാലോ കൊടുമുടി, പവനഹ കാറ്റ്, ഹരതി കൊണ്ടുപോവുകയാണോ, കിം സ്വിത് അങ്ങനെയാണോ, എന്താണ്, ഇതി എന്ന്, ഉന്മുഖീഭിഹി മുഖമുയർത്തി നോക്കുന്ന, മുഗ്ധ സിദ്ധാംഗനാഭിഹി സുന്ദരികളായിട്ടുള്ള സ്ത്രീകളാൽ, ചകിതം പേടിച്ച് ദൃഷ്ടോത്സഹ കാണപ്പെട്ടതുമായ മേഘം, സരസനിചുളാത് ആറ്റുവഞ്ഞി നിറഞ്ഞ, അസ്മാത് ഈ സ്ഥലത്തു നിന്ന്, പഥി വഴിയിൽ, ദിങ്നാഗാനാം ദിഗ്ഗജങ്ങളുടെ, സ്ഥൂലഹസ്താവലേപാൻ തടിച്ച തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണം, അതാണ് സ്ഥൂലഹസ്താവലേപാൻ എന്ന് പറഞ്ഞാൽ, തടിച്ച തുമ്പിക്കൈ കൊണ്ടുള്ള ആക്രമണത്തെ പരിഹരൻ ഒഴിവാക്കിക്കൊണ്ട്, ഉദങ്മുഖ വടക്കുദിക്കിലേക്കായിട്ട്, ഘം ആകാശത്തിലേക്ക്, ഉത്പത ഉയർന്നാലും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് ഇതിൻ്റെ അന്വയം. ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്കത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ആ അർത്ഥത്തിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു.